ഇല കീറുന്ന എന്തിനാണെന്ന് പറയാവോ? ഇല കീറുന്ന എന്തിനാണെന്ന് പറയാവോ? പായസം വിളമ്പാനാണോ? സുപ്പു പായസം വിളമ്പാൻ പോവാ രാവിലെ കേട്ടോ. സുപ്പു കൊച്ച് പായസം വിളമ്പാൻ പോവാണ്. നിങ്ങൾക്ക് വേണം? ദേ ഇങ്ങനെ നമ്മൾ ഇലയൊക്കെ പറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഈ സുപ്പു എന്തോ ചെയ്യാൻ പോവാണെന്ന് കാണണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇല കീറിയത് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കാണണോ? കാണാം. ബായു. ഓക്കെ. എന്തിനാണെന്നറിയാമോ? ദേ ഈ സംഭവത്തിനാണ്. മുല്ലമൊട്ട് പറിക്കാനായിരുന്നു കേട്ടോ. നാളെ ഒരു കല്യാണമുണ്ട്. നമുക്കിരുന്ന് കഥ പറയാം. നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാർക്കൂന്തലിനകത്ത് വെച്ചോണ്ട് പോണ്ടേ, അതിന് മുല്ലമൊട്ട് പറിക്കാൻ ഇറങ്ങിയതാണ്. മഴയായതുകൊണ്ട് നമ്മുടെ പൂവും മൊട്ടും എല്ലാം അങ്ങ് പന്നലായി, അളിഞ്ഞു പോവും പെട്ടെന്ന്. അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ, അപ്പുറത്ത് നിൽപ്പുണ്ട്. അത് പറിക്കാം. ഇവിടെ കുറച്ചേ ഉള്ളായിരുന്നു, ഇവിടെ 2-3 എണ്ണേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അപ്പുറത്തോട്ട് പോകാം. ഇവിടെ ഇഷ്ടംമാതിരി പൂവുണ്ട്, മൊട്ടുമുണ്ട്. നീണ്ട് നമുക്ക് വാരി കൂട്ടാം കേട്ടോ. ഇഷ്ടംമാതിരി പൂവുണ്ട്, മൊട്ടുമുണ്ട്. നാളെ നമുക്ക് കാർക്കൂന്തലിലോട്ട് വെച്ചുകൊണ്ട് അങ്ങോട്ട് പോകാം. ഞാൻ ഈ പൂവൊക്കെ ഉള്ളതുണ്ടല്ലോ, അത് ഫ്രിഡ്ജിനകത്ത് എടുത്തങ്ങ് വയ്ക്കും. ഇപ്പം വീഴും. ദേ പോയി. ഇതാ വന്നു. മഴയുണ്ട്, കൊതുവിൻ്റെ ശല്യമാണ്. കൊതു കാണും. ഒത്തിരി പൂവുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഇഷ്ടം മാതിരി പൂവുണ്ടാവും. എന്തോ പോന്നോ? ആ, ഇച്ചിരി കഴിഞ്ഞിട്ട് പോയാ പോരെ. ആ എവിടാ കൊടുത്തേക്കുന്നേ? ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. ഞാൻ മറിഞ്ഞു വീഴാൻ പോകുന്നു. അതാ ഇങ്ങനെയൊക്കെ കൈയും കുത്തി കാലും കുത്തി ഇരിക്കുന്നത്. കൈയും കുത്തി കാലും കുത്തിയൊക്കെ ഇരിക്കുന്നു. ചെരുപ്പിട്ടുകൊണ്ടിരിക്കാൻ വയ്യ, തെന്നി പോകുന്നു ചെരുപ്പ്. തെന്നി പോകുന്നു. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കൊതുവിൻ്റെ അഭിഷേകമാണ്. കൊതു എന്നെ കുത്തരുത് കേട്ടോ, എന്നെ കുത്തരുത്. ഞാൻ ഈ മുല്ലപ്പൂവൊക്കെ ഒന്ന് പറിച്ചോട്ടെ. കൊതുവെ, നീ എന്നെ ഒന്നും ചെയ്യരുതേ. അല്ലേ, പൂവുണ്ട്, മൊട്ടുമുണ്ട് കേട്ടോ. പൂ ഞാൻ ഫ്രിഡ്ജിലോട്ട് കെട്ടി വയ്ക്കും. മൊട്ട് വൈകിട്ടെടുത്ത് കെട്ടും. അങ്ങനെയാണ് എൻ്റെ പരിപാടി കേട്ടോ. മഴയായതുകൊണ്ട് രാവിലെ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇപ്പം നല്ല മഴയല്ലേ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കമ്പ് കോതി ഇങ്ങനെ നിരത്തി നടണം. അന്നേരം ഇഷ്ടംമാതിരി പൂവ് കിട്ടും. എല്ലായിടത്തും മുല്ലപ്പൂ ഇപ്പോൾ ഉണ്ടോ എന്തോ എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ മുല്ലയ്ക്കകത്ത് ഇപ്പോഴും മുല്ലപ്പൂവുണ്ട്. കേട്ടോ. വിഷത്തിന് പൂ കിട്ടി കേട്ടോ. മൊട്ടും കാണുന്നുണ്ടോ? മൊട്ടും പൂവും തട്ടിനകത്തും ഉണ്ട് കേട്ടോ. തട്ടിനകത്തും ഉണ്ട്. അതും ഇനി എടുക്കണം.
ഇത് എപ്പോഴും മുല്ലപ്പൂ ഉണ്ടാവുന്ന മുല്ലച്ചെടി കേട്ടോ. എപ്പോഴും ഉണ്ടാവുന്ന മുല്ലച്ചെടിയാണ്. എൻ്റെ കാർക്കൂന്തലിൽ വയ്ക്കാൻ എനിക്ക് കിട്ടി കേട്ടോ. അത്യാവശ്യം കിട്ടി. ഇനി അപ്പുറത്തോട്ട് പോവാം. ഇത് നമ്മുടെ തട്ടുമുല്ല കേട്ടോ. നിറച്ച് പൂവുണ്ടായിരുന്നു, ഇഷ്ടംമാതിരി പൂവായിരുന്നു. ഇപ്പം കുറഞ്ഞ് മഴയല്ലേ, എന്നാലും എൻ്റെ ആവശ്യത്തിന് ഇവിടെ തരും കേട്ടോ. മൊട്ട്, പൂവ്. ഇതൊരു 10 പൂവ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു 10 എണ്ണം മതി കേട്ടോ. ഇത് കെട്ടി വയ്ക്കാനേ. എല്ലാത്തിനകത്തും വെള്ളം. കുറച്ച് മുടിയുള്ളതിന് പെണ്ണുങ്ങൾക്കൊരു അലങ്കാരമല്ലേ കുറച്ച് മുല്ലപ്പൂ മുടിയിൽ വെക്കുന്നത് അല്ലേ. അപ്പുറത്തോട്ട് ജമ്പ് ചെയ്യണം. കൊതുവിൻ്റെ കടി സഹിക്കാൻ വയ്യ. ഞാനതാണ് മുറ്റത്തോട്ട് ഇറങ്ങാതിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ കടി സഹിക്കാൻ വയ്യ. ഒന്നാമത് ലാബുകാരുള്ള ബ്ലഡെല്ലാം ഊറ്റി അതിൻ്റെ ഇവിടെ കൊതുവിനും കൂടെ കൊടുക്കാൻ. എൻ്റെ ഈ ബ്ലഡ് എവിടെ ആടി അല്ലേ? എൻ്റെ കയ്യിൽ ബ്ലഡ് ഉണ്ടോ ഇങ്ങനെ അതിന് വേണ്ടി കൊടുക്കാൻ? സർവേക്കല്ലൊക്കെ ഉഴുതു മാറ്റിക്കൊണ്ട് സുപ്പ് ഇറങ്ങി വരികയാണ്. താഴെ ഉണ്ടടാ മോനെ, താഴെയുണ്ട്. മേളത്തെ എല്ലാം തീർന്നു കേട്ടോ. മേളത്തെല്ലാം ഒരുപാടുണ്ടായിരുന്നു. താഴെയൊക്കെ കിടക്കുന്നു. ഇതിൻ്റെ എല്ലാം ഇനി കമ്പ് പോതി നമുക്ക് നിരത്തി തരണം. അപ്പോൾ ഇഷ്ടമാതിരി മുല്ലപ്പൂ കിട്ടും കേട്ടോ. എനിക്ക് ഇഷ്ടമാതിരി മുല്ലപ്പൂ കിട്ടും. ഇത്രയേ ഉള്ളൂ. അത്യാവശ്യത്തിന് എനിക്ക് കിട്ടി കേട്ടോ മുല്ലപ്പൂ. സുഗന്ധിപ്പൂക്കൾ. ഇത്രയും പൂ എനിക്ക് കിട്ടി കേട്ടോ. ഇത്രയും പൂവും മൊട്ടും ഇതിന് ഞാൻ കെട്ടി വയ്ക്കുമ്പോൾ നാളെ നമുക്ക് എടുക്കാമല്ലോ രാവിലെ. മൊട്ടും പൂവും എല്ലാം കൂടെ. പൂ പന്നലാകത്തില്ല കേട്ടോ. പൂ ചീത്തയാവാതെ ഇരുന്നോളും. നമ്മൾ പറിച്ചങ്ങ് കെട്ടി നന്നായിട്ട് അതിനെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിരുന്നാൽ മതി. ഞാൻ അങ്ങനെ ചെയ്ത കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ 2 ദിവസം മുമ്പേ ഇവിടെ പൂ പറിക്കാൻ തുടങ്ങും. മുല്ല മൊട്ട് പറിച്ചിങ്ങനെ ഫ്രിഡ്ജിനകത്തോട്ടങ്ങ് ഏതെങ്കിലും ഒരു പാട്ടയ്ക്കകത്ത് ആക്കി വയ്ക്കും. അപ്പോൾ നമുക്ക് കല്യാണത്തിനേക്ക് പൂവായി കേട്ടോ. നമുക്ക് പൂവായി. ഇനിയിപ്പം കല്യാണത്തിന് പൂവില്ലാന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിരിക്കാനൊന്നും ഞാനില്ല. ഇത്രയും പൂ കിട്ടിയില്ലേ? ഇന്നലെ ഞാൻ പറിച്ചില്ല. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. എൻ്റെ കാർക്കൂന്തലിനകത്ത് വെക്കാൻ ഇത് ധാരാളം മതി കേട്ടോ. ഇത് ഇത്രയും ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. സെറ്റ് പോകാം അപ്പോഴും.